आपने कोरोना वायरस की बात की, आप बैठिए, मैं बताता हूँ। अनुभव आप भी बैठिए, अशोक जी आप भी बैठिए। जहाँ तक आपने कोरोना वायरस की बात की, तो ये सही है कि बहुत से लोग ഓംലെറ്റ് വേണോ? ഫ്രിഡ്ജിൽ മുട്ടയുണ്ടോ നോക്ക്. എനിക്ക് കൂടി ഉണ്ടാക്കിയോ? ആടാ ഫ്രിഡ്ജിൽ മുട്ടയില്ല. മുട്ടയില്ലെങ്കിൽ എന്തുട്ടാ തിന്നണ്ട. എടാ എനിക്കൊരു ഓംലെറ്റ് വേണം. കടയൊക്കെ അടച്ചിട്ടേക്കാടാ, പിന്നെ ഇവിടുന്ന് മുട്ട കിട്ടുക. കിപ്പനൊരു ഓംലെറ്റ് വേണം. ഞാൻ പറഞ്ഞു വിട്ടാ കടയൊക്കെ അടച്ചിട്ടേക്കാന്ന്. കിപ്പനൊരു ഓംലെറ്റ് വേണം. കടയൊക്കെ അടച്ചിട്ടേക്കാന്ന് പറഞ്ഞില്ലടാ. കിപ്പനൊരു ഓംലെറ്റ് വേണം. അതനങ്ങി എവിടെ അനങ്ങി മോനെ എവിടെ? ഇങ്ങട് കാട്ടിയത് ഇങ്ങട്. അല്ല പിന്നെ എന്തിനടാ ഇருக்கு വിട്. എന്റെ മാസ്ക് എവിടെ? സൈക്കോനൊക്കെ ഉണ്ട് തോറ്റ മനുഷ്യന്മാര്. എവിടെന്നെങ്കിലും കിട്ടിയാ മതിയായിരുന്നു. സോഷ്യൽ ഡിസ്റ്റൻസ് ആ ഒറ്റ ഇയാള് ശരിയാവണു. ആ അതെ ആരെങ്കിലും? ഒരു മുട്ട വേണമായിരുന്നു. മുട്ട അല്ലേ? ആ മുട്ട ഒന്ന് മതി കേട്ടാ. അല്ല ഇതെന്റെ വീടല്ലേ? ആ അത് ഞാൻ എന്താ കടക്കാരനാ വിചാരിച്ച? അതല്ല, ഞങ്ങൾ ഇവിടുന്ന് ഇടക്കിടക്ക് ഓരോ നോക്കിയാറുണ്ട്. അത് തന്നെയാണ് പ്രശ്നം. കൊണ്ടുപോയ സാധനങ്ങളൊക്കെ നീ തിരിച്ചു പോണാടാ. ഇല്ല പിന്നെ എന്തുട്ടാ നീ പറയണേ? അല്ല പ്ലീസ് ഒരു വട്ടോ ലാസ്റ്റ്. ഇനി ചോക്കില്ല പ്ലീസ്. ഉറപ്പാണോ? ആ അതെ അവസാനത്തെ വട്ടം. ആ വലിയ മനസ്സാ സാറിന്. ഏ ഒന്നുമില്ല. മനുഷ്യന്മാരെ മനക്കെടുത്താനായിട്ട് ഓരോന്ന് എന്നിട്ട് കാട്ടിക്കോ സാറേ. എന്നാ ഏയ് സാനിറ്റൈസർ. ഓ ഇയാള് ആ കൈ കൂടെ കിട്ടിയേ. ആ എന്നാ നന്നായിട്ട് തേക്കാൻ കിട്ടും. സാർ ഇവിടെ ഒറ്റയ്ക്കാ? നീ എന്ത് സെൻസസ് എടുക്കാൻ വന്നേക്കാ? അല്ല നമ്മളെ നീ ആ മരിക്ക് തേച്ചേ. ആ മതിയാ? ആ എന്നാ ഒന്നുമല്ലോ കേട്ടാ, പൊട്ടിക്കരുത്. ഇല്ല ഓക്കോ ശരി. അപ്പോ നശിച്ചു പോലടാ നാറി. ഡാ മുട്ട കിട്ടിട്ടാ. ആ നീ വന്നാ ഞാൻ നിന്നെ വിളിക്കാതിരിക്കും. എന്ത്? എനിക്ക് ചിക്കൻ മന്തി. അതെ ആ ആ. മൊബൈൽ ഇങ്ങോട്ട് കാട്ടിയേ. എടുത്തോളി. കുറച്ച് ഇങ്ങോട്ട് നീങ്ങുന്നേ. എന്ത് കുഴപ്പം? നീങ്ങിക്കടാ. എന്താണ്? കുഴപ്പമൊന്നുമില്ലല്ലോ.